ബഷീറിന്റെ മതിലുകൾ ഫ്രീയായിട്ട് കിടക്കുക. അവിടെ സുമേഷ് ബുക്ക് ഇടന്ന് എഴുതി വെച്ചു. അതിലേ നീ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് വായനശാലമാരുന്നു, തോറ്റല്ലേ? തോറ്റു. അപ്പോഴാണ് ഞാൻ എം ഡിയുടെ രണ്ടാം മുഴുവൻ എടുത്തു തന്നത്. അപ്പൊ എനിക്ക് തോന്നി എന്തുകൊണ്ട് എനിക്കൊരു രണ്ടാം മുഴുവൻ ഇവിടെ നിന്നുകൂടെ. പതുക്കെ പറടാ, ആ ശ്രീകുമാർ മേനോൻ ചെതലാണ് കേട്ടാലേ ഇപ്പൊ ഇനി ഇറങ്ങി വരും. കഷ്ടപ്പെട്ട രണ്ടാം മുഴുവൻ മേടിച്ച് അകത്ത് കയറ്റി വെച്ച് അപ്പൊ എല്ലാരും ഇലക്ഷന് വരണം. അതൊക്കെ വരാം. രാവിലത്തെ കാപ്പിക്കെന്തോ? കാപ്പിക്കോ? കാപ്പിക്ക് ബഷീറിന്റെ പൂവമ്പഴം. തികയുമോ? തികഞ്ഞാൽ ചങ്ങമ്പുഴയുടെ വാഴക്കല ബാക്കപ്പുണ്ട്. വൈകിട്ടോ? രാത്രിയാണ്. പാത്തുമ്മയുടെ ആട് ഒലത്തിയതും തകഴിയുടെ ചെമ്മീൻ റോസ്റ്റും. നിന്നെപ്പറ്റി എന്തോ ഒരു സരസഞ്ചതലിന്റെ മോളുമായിട്ടൊരു എന്തോ പറയാ, നാട്ടുകാരുടെ ഒരു കാര്യം. ഈ സരസഞ്ചതലിന്റെ മോള് വിശന്നിരിക്കുമായിരുന്നു. ഞാനൊരു നല്ല ചിതലാണല്ലോ. അപ്പൊ ഞാൻ അവിടെ നിന്ന് ബഷീറിന്റെ പ്രേമലേഖനം എടുത്ത് പുള്ളിക്ക് തിന്നാൻ കൊടുത്തു. ഇത് അവരുടെ അച്ഛൻ കണ്ടു. അവരുടെ അച്ഛൻ കെ ആർ മീരയുടെ ആരാച്ചാര് തിന്നിട്ട് ഇപ്പൊ എന്നെ കൊല്ലം നടക്കുവോ? എന്തോ ചെയ്യണമെന്ന് പറയാം. ഇത്രയും വലിയ വിഷയം നടന്നിട്ടും നിന്റെ അച്ഛൻ ചതിലൊന്നും അച്ഛൻ ആ എം ഡിയുടെ മഞ്ഞെടുത്ത് നിന്നിട്ട് പനിയും ജലദോഷമായിട്ട് കിടക്കുമായിരുന്നു. തണുത്തത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ കേക്കത്തില്ല. ഈ പ്രായമായ ചെതലുകളെല്ലാം ഇങ്ങനെ. അമ്മയില്ലായിരുന്നു അവിടെ? അമ്മയാണെങ്കിൽ മാധവിക്കുട്ടിയുടെ നെയ്പായസം എടുത്ത് നിന്ന് ഷുഗർ കൂടി വണ്ടാനത്തില്ലേ? നീ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ നമ്മുടെ ജംഗ്ഷനിലെ കൂട്ടിക്കിടന്ന സീതക്കടയില്ലേ, അവിടെ കയറി പഴയ സീതയുടെ കവറൊക്കെ തിന്നുമായിരുന്നു. ഏതാ ഇത് തന്നെ? ആദ്യം തന്നെ ആറാന്തം വരെ. അത് ഇതിന് ശേഷമേ വർഷങ്ങളായിട്ട് കൂട്ടിക്കിടന്ന രണ്ട് ലേബർ ഏറ്റെടുത്ത് നടത്തി. പിന്നെ ലഹാന്റെ സീതയാണ്. പിന്നെ വൈറ്റത്തേക്ക് ഇതാണ് കാരണവന്മാര് പറയുന്നത്, പയ്യെ തിന്നാൽ ഫനയും തിന്നാം. എന്തോ ഓ, രാവിലെ ശബ്ദധാരാവലി തിന്നുവാ, ഡൈജസ്റ്റ് ആയില്ല. അത്രേ ഉള്ളൂ, അതിന് രണ്ടിത് തിന്നാ മതി. എന്തോടാ ബാലരമാ ഡൈജസ്റ്റ്, ഡൈജഷൻ കറക്റ്റ് ആയിരിക്കും. ഇവൻ എല്ലാത്തിനെ പറ്റി നല്ല ധാരണ. എങ്ങനെ വരായിരിക്കും, ഞാൻ എൻസൈക്ലോപ്പീഡിയ തിന്നിട്ടുണ്ട്. പോടാ, അത്രയൊന്നും ആർക്കും തിന്നാൻ പറ്റത്തില്ല. തിന്നിട്ടുണ്ട് സത്യം, സത്യം തിന്നുണ്ട്. സ്റ്റാപ്ലയർ തൊണ്ടേ കുടുങ്ങി ചത്ത എന്റെ അച്ഛനാണ് സത്യം. ഞാൻ തിന്നുവാ. നീ ജോലിയോ നോക്കുന്നില്ലയോ? നോക്കുന്നില്ലയോന്നോ? ഞാൻ പി എസ് സിയുടെ ബുക്ക് തിന്നുന്നുണ്ട്. ഏതെങ്കിലും ലിസ്റ്റ് വരണം, എന്നിട്ട് വേണമെങ്കിൽ ലിസ്റ്റ് തിന്നാൻ. ഇത് രണ്ടും നടന്നില്ലെങ്കിൽ ഞാനും എന്റെ ഭാര്യ ചെതലും കൂടെ ഐ എൽ ടി എസിന്റെ ബുക്ക് തിന്ന് കാനഡയ്ക്ക് പോവാ. അതങ്ങനെ പരമോച്ചതലേ, ഭാര്യ ചെതലേ ബുക്ക് തിന്നിട്ട് വേണം ചിലർക്കൊക്കെ കാനഡ യൂട്യൂബ് ചാനലും തുടങ്ങണം. എന്താടാ അങ്ങനെ വർത്താനം? എന്താടാ എന്താടാ എടാ, സ്വന്തം തടി നന്നാക്കാൻ വേണ്ടി വല്ലവന്റെ തടി തിന്നുന്നില്ലടാ. നീ അറപ്പിച്ചു വെച്ചാൽ ഒറ്റ തടി ബാക്കിയില്ല. എടാ ഓ ചന്ദുമേനോന്റെ ഇന്ദുലേഖ തിന്നവനല്ലോടാ നീ. എന്റെ ഫ്രണ്ട് റിയ സജസ്റ്റ് ചെയ്തിട്ടാടാ ഞാൻ ഇന്ദുലേഖ എടുത്ത് തിന്നത്. എത്രയോ ഹിറ്റ് അടിച്ച് പാവങ്ങൾ മരിച്ചു വീഴുന്നു, ഒരു തുള്ളി ഈ കാലന്റെ തലയിൽ വീഴുന്നില്ല. പോടാ മരച്ചതലേ. മരച്ചതില് ചിതൽ ഷേമിങ്, ഇത് കേസാവും. ഇവനെ ഞാൻ അകത്താക്കും. അല്ലെ, ഏത് വകുപ്പ് കേസ് കൊടുക്കും? അപ്പുറത്തെ സോമവക്കീലിന്റെ വീടുണ്ട്, അവിടെ ഒരു ഇന്ത്യൻ പീനൽ കോഡ് അങ്ങ് തിന്നാം. അപ്പം കിട്ടും ഏത് കേസ് ഇപ്പം എടുത്തണോ.